സൗഹാർദ്ദത്തിന്റെയും പ്രതീകമല്ലേ അമ്മേ? അതേപോലെ നീ എന്റെ സുന്ദരി കുട്ടിയല്ലേ? സോണിയ, രാഹുൽ, എന്റെ അടുത്തേക്ക് വരൂ. നമ്മുടെ ശരീരം നമുക്ക് എത്രത്തോളം ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമേ. നടക്കാൻ, ഓടാൻ, കാണാൻ, പഠിക്കാൻ എല്ലാത്തിനും സഹായിക്കുന്നുണ്ട്. എനിക്ക് കഴിക്കാം, പഠിക്കാം. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു, എന്റെ ശരീരത്തെയും സ്നേഹിക്കുന്നു. അതെ, കാരണം നമ്മുടെ ശരീരം വളരെ മനോഹരവും ഉപകാരപ്രദവുമാണ്. മക്കളെ, നിങ്ങൾക്കറിയാമോ, ചില സ്പർശനങ്ങൾ നമുക്ക് സന്തോഷം നൽകുന്നതും ആത്മാർത്ഥമായ സ്നേഹത്തെയുമാണ് അത് പ്രകടമാക്കുന്നത്. എന്നാൽ ചിലത് നമുക്ക് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഭയവും ഉണ്ടാക്കുന്നു. അമ്മേ, എന്നെ ആരെങ്കിലും തൊടുന്നത് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയാൽ ഞാൻ എന്താണ് ചെയ്യുക? സോണിയ, രാഹുൽ, ശ്രദ്ധിച്ചു കേൾക്കൂ കേട്ടോ. ഒരു പൂമ്പാറ്റയെ നിങ്ങൾ ശല്യപ്പെടുത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? പറയൂ രാഹുൽ. അമ്മേ, അത് പറന്നു പോകും. അപ്പോൾ അതൊരു ആമയാണെങ്കിലോ? അമ്മേ, അതതിന്റെ ഷെല്ലിൽ പോയി ഒളിച്ചിരിക്കും. അതൊരു പട്ടിയാണെങ്കിലോ? പട്ടി ഉറക്കെ കുരയ്ക്കും അമ്മേ. ആ സോണിയ, നിനക്കറിയുമോ, നമ്മുടെ തല, മുഖം, കാലുകൾ, കൈകൾ എന്നിവ നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ ശരീരഭാഗങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ കുറച്ച് സ്വകാര്യ ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങൾ മറ്റുള്ളവർ കാണാനോ സ്പർശിക്കാനോ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ശരിയായ സ്പർശനം ഏതാണ്, തെറ്റായ സ്പർശനം ഏതാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. രാഹുൽ, അമ്മ നിന്നെ കുളിപ്പിക്കുമ്പോൾ നിനക്ക് എന്താണ് തോന്നാറ്? അമ്മേ, അമ്മ എന്നെ കുളിപ്പിക്കുന്നത് എന്റെ ശരീരത്തിലെ അണുക്കൾ പോകാനാണ്. അതെനിക്ക് ഇഷ്ടമാണ്. എനിക്ക് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അത് നല്ല സ്പർശനമല്ലേ അമ്മേ? അതേപോലെ സോണിയ, അച്ഛൻ നിന്നെ കെട്ടിപ്പിടിക്കുമ്പോഴോ? അച്ഛൻ എന്നെ സ്നേഹം കൊണ്ടല്ലേ അമ്മയെ കെട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ അത് ശരിയായ സ്പർശനമാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ആ, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ നമുക്ക് ഷേക്ക് ഹാൻഡ് നൽകുന്നതും ഒരു ശരിയായ സ്പർശനമാണ്. ആ അമ്മേ, എനിക്ക് ഇപ്പോൾ മനസ്സിലായി. പക്ഷേ അമ്മേ, എന്താണ് ഈ തെറ്റായ സ്പർശനം? സോണിയ, ഇപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ സ്വകാര്യ ഭാഗത്തിൽ തൊട്ടാൽ അതിനെയാണ് നമ്മൾ തെറ്റായ സ്പർശനം എന്ന് പറയുന്നത്. ഈ ശരീരഭാഗങ്ങൾ നമ്മുടെ മാത്രം സ്വന്തമാണ്. അമ്മേ, ഏതൊക്കെയാണ് ആ സ്വകാര്യ ഭാഗങ്ങൾ? നമ്മുടെ ചുണ്ട്, നെഞ്ച്, കാലുകൾക്കിടയിലുള്ള ഭാഗം, പുറകുവശം, ഇവയൊക്കെയാണ് സ്വകാര്യ ഭാഗങ്ങൾ. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ എന്തൊക്കെയാണ് ആ മൃഗങ്ങൾ സുരക്ഷിതരായിരിക്കാൻ ചെയ്തതെന്ന്? പക്ഷേ അമ്മേ, ഞങ്ങൾക്ക് പക്ഷികളെ പോലെ പറക്കാൻ സാധിക്കില്ലല്ലോ. അമ്മേ, ഞങ്ങൾക്ക് അവരെ പോലെ ചിറകുകളില്ലല്ലോ. അതുപോലെ ഞങ്ങൾക്ക് പട്ടികളെ പോലെ കുരയ്ക്കാൻ സാധിക്കില്ലല്ലോ. പക്ഷേ നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങളുടെ ശബ്ദം ഉയർത്താം. നമ്മുടെ നാവ് ഏറ്റവും വലിയ ആയുധമാണ്. ആരെങ്കിലും നിങ്ങളോട് പെരുമാറുന്നത് അപമര്യാദയായി നിങ്ങൾക്ക് തോന്നിയാൽ ഉറക്കെ നോ അഥവാ അരുത് എന്ന് പറയണം. എന്നിട്ട് നിങ്ങളുടെ മാതാപിതാക്കളോട് ഇത് പറയണം. നിങ്ങളുടെ സേഫ് സർക്കിൾ അഥവാ സുരക്ഷാ വലയത്തിൽ ഉള്ളവരെയും അത് അറിയിക്കണം. സുരക്ഷാ വലയമോ? അത് എന്താണ് അമ്മേ?
മറച്ചു വെക്കണം. നമ്മുടെ മാതാപിതാക്കളെയും മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ ഡോക്ടർമാരെയും അല്ലാതെ വേറെ ആരെയും നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ തൊടാൻ അനുവദിക്കരുത്. നമ്മുടെ ശരീരഭാഗങ്ങൾ നമ്മുടേതാണ്. അതുകൊണ്ട് അവയിൽ സുരക്ഷിതമല്ലാത്ത രീതിയിൽ ആരെങ്കിലും സ്പർശിക്കുകയാണെങ്കിൽ നമുക്ക് തടയാം. സോണിയ സുരക്ഷിതമല്ലെന്ന് തോന്നിയാൽ നമ്മുടെ മാതാപിതാക്കളോടും നമ്മുടെ സുരക്ഷാ വലയത്തിലുള്ളവരോടും അത് തുറന്നു പറയണം. അവർ നമ്മളെ എന്തായാലും സംരക്ഷിക്കും. പ്രിയ കുട്ടികളെ, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ശരീര സുരക്ഷാ നിയമങ്ങളെ കുറിച്ച് ഓർമ്മിക്കുക. സുരക്ഷാ നിയമങ്ങൾ ഇവയൊക്കെയാണ്: എന്റെ ശരീരം എന്റേതാണ്, അത് എനിക്കുള്ളതാണ്. ആരെങ്കിലും നിങ്ങളെ തെറ്റായ രീതിയിൽ കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ ശ്രമിച്ചാൽ നിങ്ങൾക്ക്